ഹരേ കൃഷ്ണ. രണ്ടുപേരെ ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദന്റെ പേരിൽ ഭക്തിശാസ്ത്രിയിലേക്ക് ചേർന്നിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഓൺ ചെയ്യണം. നമ്മുടെ ഭക്തിശാസ്ത്രി ക്ലാസിന്റെ ഒരു പ്രത്യേക നിയമമാണ് എല്ലാവരും വീഡിയോ ഓൺ ചെയ്തിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്നുള്ളത്. കാരണം ഭക്തിശാസ്ത്രി കുറച്ച് സീരിയസ് ആയിട്ട് പഠിപ്പിക്കുന്ന ഒരു ക്ലാസ് ആണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഓൺ ചെയ്തിട്ട്, കൂടാതെ വൈഷ്ണവ ഡ്രസ്സിൽ തിലകം മുതലായവ അണിഞ്ഞുകൊണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യണം. അത് പ്രഭുപാദരും പിന്നെ നമ്മുടെ മായാപൂർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഭക്തന്മാരും എല്ലാം പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ജൂണിൽ അടുത്ത വെള്ളിയാഴ്ച മുതൽ ഭക്തി ശാസ്ത്രിയുടെ ക്ലാസ് ആരംഭിക്കുകയാണ്. ഞാൻ അനന്തേശ്വരി രോഹിണി ദേവിദാസി ഇസ്കോൺ മംഗളൂരുവിന് വേണ്ടിയിട്ട് മലയാളം ഭക്തിശാസ്ത്രി ക്ലാസ് എടുക്കുന്നു. ഇതെന്റെ മൂന്നാമത്തെ ബാച്ചാണ് ഭക്തിശാസ്ത്രി ക്ലാസ്. അപ്പോൾ ഭക്തിശാസ്ത്രിയിൽ നമ്മൾ ഇന്ന് ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ് എടുക്കുന്നത്. ഭക്തിശാസ്ത്രിയിൽ നമ്മൾ എന്തെല്ലാമാണ് പഠിപ്പിക്കുന്നത്, എങ്ങനെയെല്ലാം പഠിക്കണം, പരീക്ഷ എങ്ങനെയെല്ലാം ഉണ്ടായിരിക്കും, അതെല്ലാം ഇന്ന് ക്ലാസ്സിൽ നമ്മൾ പറയുന്നു. അടുത്ത വെള്ളിയാഴ്ച മുതൽ വെള്ളിയും ശനിയും വൈകുന്നേരം 7:30 മുതൽ 8:30 വരെ എന്നാണ് ക്ലാസ് പറയുന്നത്. ചിലപ്പോൾ ഒരു 10-15 നിമിഷം കൂടാം. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും വൈകിട്ട് 7:30 മുതലായിരിക്കും ക്ലാസ്. ഭക്തിശാസ്ത്രിയിൽ നമ്മൾ 4 പുസ്തകങ്ങളാണ് പഠിക്കുന്നത്. ഒന്ന് ഭഗവത്ഗീത യഥാരൂപം, പിന്നീട് ഭക്തിരസാമൃത സിന്ധു, ഈശോപനിഷത്ത്, ഉപദേശാമൃതം. ഈ 4 പുസ്തകങ്ങൾ നമ്മൾ പഠിക്കുന്നു. എല്ലാവരും പുസ്തകങ്ങൾ കരുതിയിരിക്കണം. വാങ്ങിക്കാത്തവര് വാങ്ങിച്ചിരിക്കണം. കാരണം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. കൂടാതെ പരീക്ഷ എഴുതാനുണ്ട്, ശ്ലോകങ്ങൾ പഠിക്കാനുണ്ട്. അതെല്ലാം കൊണ്ട് പുസ്തകങ്ങൾ എല്ലാവരും വാങ്ങിച്ചിരിക്കണം. ഭഗവത്ഗീത 18 അധ്യായത്തിന് നമ്മൾ 3 മോഡ്യൂൾ ആയിട്ട് തിരിക്കുന്നു. 6 അധ്യായമുള്ള 3 മോഡ്യൂൾ വെച്ചിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഭഗവത്ഗീത മാത്രം 6 അധ്യായത്തിൽ ആദ്യത്തെ 6 അധ്യായം തുടങ്ങിക്കഴിഞ്ഞാൽ 3 അധ്യായം കഴിയുമ്പോൾ നമുക്ക് ഒരു ഓപ്പൺ ബുക്ക് എക്സാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് പുസ്തകം നോക്കിയിട്ട് എസ്സേ എഴുതാവുന്നതാണ്. അങ്ങനെ ഒരു പരീക്ഷ ഉണ്ടാകും. എസ്സേ എഴുതിയിട്ട് നമുക്ക് അയച്ചു തരണം, മെയിലിൽ അയച്ചു തരണം. മെയിൽ ID എല്ലാം തരാം. എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നെല്ലാം പറഞ്ഞു തരാം. ആദ്യത്തെ 3 അധ്യായം കഴിയുമ്പോൾ ഒരു എസ്സേ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് നമ്മൾ സ്കൂളിലെല്ലാം പഠിക്കുമ്പോൾ എഴുതിയിരുന്നത് പോലെ നോക്കി എഴുതാം എസ്സേ. അടുത്ത 3 അധ്യായം കഴിയുമ്പോൾ വീണ്ടും ഒരു എസ്സേ. അങ്ങനെ ഓരോ മോഡ്യൂളിനും 2 ഓപ്പൺ ബുക്ക് എസ്സേ ഉണ്ടാകും. 6 അധ്യായം കഴിഞ്ഞാൽ പിന്നെ ശരിയായിട്ടുള്ള ഒരു പരീക്ഷ. അതും ഓൺലൈൻ തന്നെയാണ്. നിങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് പോലെ പഠിച്ചു വരിക. മുമ്പിലിരുന്ന് വീഡിയോ ഓൺ ചെയ്ത് നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. ക്വസ്റ്റ്യൻ എല്ലാം ഓൺലൈൻ കാണിക്കും, സ്ക്രീൻ ഷെയർ ചെയ്യും. നിങ്ങൾ പരീക്ഷ എഴുതണം. നമ്മൾ സ്കൂളിലെല്ലാം പോയിട്ട് പരീക്ഷ എഴുതുന്നത് പോലെ പരീക്ഷ എഴുതിയിട്ട് പുസ്തകം അടച്ചു വെച്ചുള്ള പരീക്ഷ, അത് പിന്നീട് മെയിലിൽ അയക്കുക. പിന്നീട് ഭക്തിശാസ്ത്രിക്ക് സ്പെഷ്യലായിട്ട് പഠിക്കാനുള്ള ശ്ലോകങ്ങൾ ഉണ്ടാകും ഭഗവത്ഗീതയിൽ.
അത് മാത്രം പഠിച്ചുകൊണ്ടെന്ന് അതും നമ്മൾ ഈ ഓൺലൈനായിട്ട് പറഞ്ഞു കേൾപ്പിക്കണം. ഇത്രയും ഓരോ മോഡ്യൂളിലും ഭഗവത്ഗീതയുടെ 3 മോഡ്യൂളിലും ഇങ്ങനെ പരീക്ഷകൾ എഴുതാനുണ്ടാകും, ശ്ലോകങ്ങൾ പഠിക്കാനുണ്ടാകുന്നു. ഭഗവത്ഗീത മാത്രം അങ്ങനെ. പിന്നെ ഭക്തിരസാമൃത സിന്ധു, ഈശോപനിഷത്ത്, ഉപദേശാമൃതം ഇത് കഴിയുമ്പോൾ അതിന്റെ എക്സാംസും അതിനെല്ലാത്തിനും ഓരോ ഓപ്പൺ ബുക്ക് എക്സാം, എസ് എഴുതണം, പിന്നെ പരീക്ഷ, പിന്നെ ശ്ലോകം റിസൈറ്റ് ചെയ്യണം, പഠിച്ചിട്ട് റിസൈറ്റ് ചെയ്യണം. ഇത്രയും നമുക്ക് പഠിക്കാനുണ്ട്. നിങ്ങൾ പഠിച്ച് നമുക്ക് പരീക്ഷ എഴുതി അതിൽ പാസ്സാകണം. അതുകൂടാതെ അറ്റൻഡൻസ് 80% ആണെങ്കിലും അറ്റൻഡൻസ് വേണം. അറ്റൻഡൻസ് ചാറ്റ് ബോക്സിൽ ഇടുന്നതായിരിക്കും. അത് നിങ്ങൾ എല്ലാവരും അറ്റൻഡൻസ് ചെയ്ത് നിങ്ങൾ ഹാജരായിട്ടുണ്ടോ എന്ന് രേഖപ്പെടുത്തണം. 80% അറ്റൻഡൻസും അത്യാവശ്യമാണ് ഭക്തിശാസ്ത്രി അവസാന ഘട്ടത്തിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുവാനായിട്ട്. പരീക്ഷ കമ്പൾസറി എഴുതണം, അറ്റൻഡൻസ് കമ്പൾസറി ഉണ്ടാകണം. കൂടാതെ സാധനാ ചാർട്ട് അതും ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ എല്ലാവരും അയക്കണം. അതെല്ലാം ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഒരു സ്റ്റഡി ബുക്ക് അത് അയച്ചു തരുന്നതായിരിക്കും. ഓൺലൈനായിട്ട് തരും സ്റ്റഡി ബുക്ക്. അപ്പൊ നമ്മൾ മായാപൂർ ഇസ്കോണിന്റെ കരിക്കുലമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നിട്ടുള്ള സ്റ്റഡി ബുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുന്നതായിരിക്കും ഗ്രൂപ്പിൽ. നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാം. അതിൽ ഏതെല്ലാം ശ്ലോകങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് എന്നുണ്ട്. കൂടാതെ ഈ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അതുകൂടാതെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഓരോ ചാപ്റ്ററിന്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള സമ്മറി എല്ലാം കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ തന്നെ പഠിക്കുന്നതിനെക്കാട്ടിലും നമ്മളൊരു സ്റ്റഡി ഗ്രൂപ്പ് ഫോം ചെയ്യുന്നുണ്ട്. ആ സ്റ്റഡി ഗ്രൂപ്പിൽ ചേർന്ന് ആഴ്ചയിൽ നിങ്ങൾ 1, 2, 3 ക്ലാസ് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. നിങ്ങൾ സ്വയം സ്റ്റഡി ഗ്രൂപ്പിൽ നിങ്ങൾ എല്ലാവരും എത്ര പാർട്ടിസിപ്പൻസ് ഉണ്ടോ അവരെല്ലാവരും ചേർന്ന് ഡിസ്കസ് ചെയ്ത് നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ചത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇതെല്ലാം ക്ലാസ് എല്ലാം അറ്റൻഡ് ചെയ്യാനും ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനും എല്ലാം വളരെ എളുപ്പമായിരിക്കും. അപ്പൊ അതിന് മണിഭൂഷിത മാതാജി നിങ്ങളെ സഹായിക്കും. നമ്മുടെ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു സ്റ്റഡി ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്യും, ഓൺലൈൻ ആയിട്ടുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പ്. ആ സ്റ്റഡി ഗ്രൂപ്പിന് ഒരു ലീഡർ ആവശ്യമാണ്. നിങ്ങളുടെ മധ്യത്തിൽ നിന്ന് തന്നെ ഒരു ലീഡറിനെ തിരഞ്ഞെടുക്കണം. ആ ലീഡർ നിങ്ങൾക്ക് എന്നാണ് മീറ്റിംഗ് വെക്കുക അന്നത്തെ ദിവസം ഒന്നുകിൽ ഗൂഗിൾ മീറ്റ് അല്ലെങ്കിൽ സൂം മീറ്റ് ഏതെങ്കിലും ഒരു ലിങ്ക് ഫോം ചെയ്തിട്ട് നിങ്ങൾ എല്ലാവരും ആ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്ത് ക്വസ്റ്റ്യൻ ആൻസർ എല്ലാം ഡിസ്കസ് ചെയ്യുക. ശ്ലോകങ്ങൾ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ശ്ലോകങ്ങൾ പഠിക്കാനുള്ള ശ്ലോകങ്ങൾ നിങ്ങൾക്ക് അന്യോന്യം പഠിച്ച് കേൾപ്പിച്ച് നിങ്ങൾക്ക് പഠനം ഈസിയാക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു സ്റ്റഡി ഗ്രൂപ്പ് ഈ ഭക്തിശാസ്ത്രിക്ക് നിർബന്ധമായിട്ടും വേണം. അപ്പോൾ അത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. മണിഭൂഷിത മാതാജി ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ നിങ്ങളെ സഹായിക്കും. പിന്നീട് നിങ്ങൾക്ക് തന്നെ അത് പിക്കപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും പക്ഷെ കോപ്പറേറ്റ് ചെയ്യണം, ആരും മുടങ്ങരുത്. എല്ലാവരും ക്ലാസ് ആ സ്റ്റഡി ഗ്രൂപ്പും ക്ലാസ് അറ്റൻഡ് ചെയ്യണം. നിങ്ങൾക്ക് ഏത് ദിവസമാണ് സൗകര്യമാകുന്നത് ആ ദിവസം നോക്കി നിങ്ങൾക്ക് ക്ലാസ് വെക്കാവുന്നതാണ്. രാവിലെയോ ഉച്ചയ്ക്കോ എപ്പോഴാണ് നിങ്ങൾക്ക് സൗകര്യമാകുന്നത് അതേപോലെ സമയത്ത് നിങ്ങൾക്ക് സ്റ്റഡി ഗ്രൂപ്പ് തുടങ്ങിയിട്ട് അതിൽ ആ ക്ലാസ് വെച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ ഭക്തിരസാമൃത സിന്ധു, ഈശോപനിഷത്ത്, ഉപദേശാമൃതം ഇവ നിങ്ങൾ ഇതുവരെ വായിക്കുകയോ പഠിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ, അത് ആദ്യമായിട്ടാണ് ഭക്തിശാസ്ത്രി ക്ലാസ്സിൽ നിങ്ങൾ പഠിക്കാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ശ്ലോകങ്ങൾ മനഃപ്പാഠമാക്കാനും അതിന്റെ മീനിങ് എല്ലാം മനസ്സിലാക്കാനും എല്ലാം. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇസ്കോൺ മംഗളൂരു ഈ 3 പുസ്തകം മാത്രം പഠിപ്പിക്കുന്ന ഒരു ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്, ഓൾറെഡി ഉണ്ട്. അതിലിപ്പോൾ ഈശോപനിഷത്താണ് പഠിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ചെയ്യാം. കാരണം പഠനം കുറച്ച് ഭക്തിശാസ്ത്രിയിൽ നിങ്ങളുടെ പഠനം കുറച്ച് എളുപ്പമാകും അതിനു വേണ്ടിയിട്ട്. അപ്പോൾ
അതിൽ ചേരണമെന്നുള്ളവർക്ക് അതിൽ ചേരാൻ ഞാൻ കഴിഞ്ഞ ആഴ്ച ലിങ്ക് ഇട്ടിരുന്നു. അതിന്റെ ചേരാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഈശോപനിഷത്ത് മുതലായവ പഠിക്കണം, കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം എന്നുണ്ടെങ്കിൽ. കാരണം നമ്മൾ ആദ്യം ഭഗവത്ഗീതയാണ് എടുക്കുന്നത്. ഭഗവത്ഗീത 18 അധ്യായം കഴിഞ്ഞിട്ടാണ് ഭക്തിരസാമൃത സിന്ധു ആരംഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ളിൽ ഇതൊരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഈസിയാകും. നമ്മുടെ ക്ലാസ് കേൾക്കുമ്പോൾ മനസ്സിലാകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇതിൽ ചേരണമെങ്കിൽ ചേരാം. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ക്ലാസ്സിനെ കുറിച്ച് എന്തെങ്കിലും അറിയാനോ ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ അങ്ങനെയെല്ലാമാണ് നമ്മൾ ഇവിടെ പഠിപ്പിക്കുന്നത്. പുസ്തകങ്ങൾ ഭഗവത്ഗീത, ഭക്തിരസാമൃത സിന്ധു, ഈശോപനിഷത്ത്, ഉപദേശാമൃതം. പുസ്തകങ്ങൾ ഇല്ലാത്തവർ അത് വാങ്ങിക്കണം, കാരണം പരീക്ഷ എഴുതാനുള്ളത് കൊണ്ട്. പിന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് വീഡിയോ ഓൺ ചെയ്ത് എല്ലാവരും അറ്റൻഷൻ ആയിട്ടിരിക്കേണ്ടതാണ്. കാരണം നിങ്ങൾ വീഡിയോ ഓഫ് ചെയ്തിട്ട് വീട്ടിലെന്തെങ്കിലും ജോലികളുടെ ഇടയിലെല്ലാം ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത് കുറച്ച് ഡിഫിക്കൽട്ട് ആകും മനസ്സിലാക്കാനായിട്ട്. അതിനു വേണ്ടിയിട്ടാണ്. ഭഗവത്ഗീത കുറച്ച് ഈസി ആകും, പക്ഷെ മറ്റുള്ള പുസ്തകങ്ങൾ കുറച്ച് വിഷമമാണ് മനസ്സിലാക്കാനായിട്ട്. അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ പരീക്ഷ നിങ്ങൾ പേപ്പറിൽ എഴുതിയിട്ട് ഓരോ ചോദ്യത്തിനെയും ഉത്തരം എഴുതിയിട്ട് അതിന്റെ ഫോട്ടോ എടുത്തിട്ട് എൻ്റെ മെയിലിലേക്ക് അയച്ചു തരണം. അങ്ങനെയാണ് എക്സാമിനേഷൻ നടത്തുന്നത്. പിന്നെ ക്ലാസ്സിൽ എല്ലാവരും ക്വസ്റ്റ്യൻ ആൻസറിന് നിങ്ങൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ക്ലാസ് മനസ്സിലാകുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കും മനസ്സിലാകണം. അതിനു വേണ്ടിയിട്ട് ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം തരാനും നിങ്ങൾ ഇങ്ങോട്ട് എന്നോട് ചോദ്യം ചോദിക്കാനും നിങ്ങൾ എല്ലാവരും സഹകരിക്കണം. അപ്പോൾ അങ്ങനെ ഒരു ഡിസ്കഷൻ ടൈപ്പ് ക്ലാസ്സിലായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ എല്ലാവരും ശ്രമിക്കണം. ഞാൻ ജസ്റ്റ് സംസാരിച്ചു കൊണ്ടിരിക്കുക, നിങ്ങൾ എല്ലാവരും കേട്ടുകൊണ്ട് മാത്രം ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് ക്ലാസ് കുറച്ച് ബോറിംഗ് ആവും. കൂടാതെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കും മനസ്സിലാകുകയില്ല. അതുകൊണ്ട് അന്യോന്യം ഡിസ്കസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ട് തന്നെ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകണം. ഹരേ കൃഷ്ണ. പിന്നെ സ്റ്റഡി ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞു. സ്റ്റഡി ഗ്രൂപ്പിൽ എല്ലാവരും അറ്റൻഡ് ചെയ്യുക. പിന്നെ സ്റ്റഡി ഗ്രൂപ്പിൽ ആരെങ്കിലും ലീഡർ ആവാനായിട്ട് നിങ്ങൾ തന്നെ മുന്നോട്ട് വരണം. കാരണം വേറെ ഒന്നും ചെയ്യാനില്ല, അന്യോന്യം പഠിക്കാൻ വേണ്ടിയിട്ട് ശ്ലോകങ്ങൾ അന്യോന്യം പറഞ്ഞ് മനസ്സിലാക്കിക്കുക. അത് ബൈഹാർട്ട് ചെയ്യുമ്പോൾ കുറെ പേർ കേൾക്കാനുണ്ടാകണം, ആരെങ്കിലും പറയാനുണ്ടാകണം. പിന്നെ ഭഗവത്ഗീതയെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ ഓരോ ശ്ലോകത്തിന്റെയും അർത്ഥവും പ്രഭുപാദരുടെ വ്യാഖ്യാനവും നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് അത് നിങ്ങൾ സ്റ്റഡി ഗ്രൂപ്പിൽ നിങ്ങൾ എന്താണോ പഠിച്ചത് അത് നിങ്ങൾ റീപ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ശരിയായോ എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനും അവർക്കും കൂടുതൽ പഠിക്കാനും സാധിക്കുന്നു. അങ്ങനെയാണ് ഇപ്പോഴത്തെ സ്റ്റഡി ഗ്രൂപ്പിലെല്ലാം നടക്കുന്നത്. നമ്മുടെ ക്ലാസ് കഴിഞ്ഞാൽ ആ ഓരോ അധ്യായത്തിന്റെയും ശ്ലോകം, വിവർത്തനം, പ്രഭുപാദരുടെ വ്യാഖ്യാനം അത് നിങ്ങൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുക. ഓരോരുത്തരും 2-3 ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നിങ്ങൾക്ക് എന്താണോ മനസ്സിലായത് അത് നിങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ആ ഭഗവത്ഗീത വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനും പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിലൂടെ ഭഗവാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നു. അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ പ്രഭുപാദ ഭക്തിശാസ്ത്രി മുതലായിട്ടുള്ള ക്ലാസുകൾ നടത്തണം, അതിൽ പരീക്ഷ വെച്ചിട്ട് നിങ്ങൾ പഠിക്കണം എന്നുള്ളതിന്റെ പ്രഭുപാദരുടെ ഉദ്ദേശം പ്രീച്ചിങ് ആയിരുന്നു. കാരണം നമ്മൾ പഠിച്ച് ഭഗവത്ഗീത, ഭാഗവതം, പിന്നീട് മറ്റുള്ള പുസ്തകങ്ങളെല്ലാം നമ്മൾ പഠിച്ച് അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക, എല്ലാവരെയും കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരിക, അതായിരുന്നു പ്രഭുപാദരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെയൊരു ക്ലാസും പരീക്ഷയും എല്ലാം തുടങ്ങിയത്. കാരണം പ്രീച്ചിങ്ങിലൂടെ മാത്രമേ കൃഷ്ണാവബോധം പ്രസ്ഥാനം മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ പ്രീച്ചിങ്ങിലേക്ക് നമുക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് പഠിച്ച് മനസ്സിലാക്കിയിരിക്കണം. അല്ലാതെ കൃഷ്ണാവബോധം എന്ന് പറയുമ്പോൾ, ഭഗവാന്റെ സേവനങ്ങൾ എന്ന് പറയുമ്പോൾ ഭഗവാൻ ഡേറ്റിയുടെ സേവകൾ മാത്രമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ള ഭഗവത്ഗീതയുടെ അവസാനം ഭഗവാനും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞു തന്നത് ആരാണോ മറ്റുള്ളവർക്ക് ഭക്തന്മാർക്ക് ഇത് പകർന്നു കൊടുക്കുന്നത് അവർ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവരാണ്.
അപ്പോൾ അങ്ങനെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ആ കൃഷ്ണാവബോധം, ഭഗവാനെ കുറിച്ചുള്ള തത്വങ്ങൾ മറ്റുള്ളവരിലേക്ക് നമ്മൾ എത്തിക്കണമെങ്കിൽ, മറ്റുള്ളവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ സ്വയം അത് അറിഞ്ഞിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് പ്രഭുപാദ ഈ ഒരു ഭക്തിശാസ്ത്രി എന്നുള്ള ഒരു ക്ലാസ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ വെറുതെ ക്ലാസ് അറ്റൻഡ് ചെയ്യുക, എസ് എഴുതുക, പരീക്ഷ എഴുതുക, ശ്ലോക പാരായണം ചെയ്യുക, ഇതോടുകൂടി നമ്മൾ ക്ലാസ് കഴിഞ്ഞു സർട്ടിഫിക്കറ്റ് കിട്ടിയെന്നുണ്ടെങ്കിൽ അതിൽ അർത്ഥമില്ല. കാരണം നമുക്ക് ടീച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഒരു ശ്ലോകത്തിന്റെ ഭാവാർത്ഥം നമ്മുടേതായിട്ടുള്ള ലാംഗ്വേജിൽ ആ അർത്ഥമൊന്നും വിടാതെ നമുക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഈ സ്റ്റഡി ക്ലാസ് നിങ്ങൾക്ക് ഉപകാരമാകുന്നത്. നമ്മൾ പഠിച്ചു കഴിഞ്ഞ അധ്യായത്തിന്റെ ശ്ലോകങ്ങൾ നിങ്ങൾ ബൈഹാർട്ട് പഠിക്കാനുള്ളത് പഠിക്കുക, അതിന്റെ അർത്ഥം പഠിക്കുക, പ്രഭുപാദയുടെ വ്യാഖ്യാനം മനസ്സിലാക്കുക, എന്നിട്ട് ക്ലാസ്സിൽ അന്യോന്യം ഡിസ്കസ് ചെയ്യുക. എന്താണ് ഈ ശ്ലോകം കൊണ്ട് ഭഗവാൻ ഉദ്ദേശിച്ചത്? പ്രഭുപാദയുടെ വ്യാഖ്യാനത്തിലൂടെ നമുക്ക് എന്തെല്ലാം മനസ്സിലായി? അത് നിങ്ങൾ സ്റ്റഡി ക്ലാസ്സിൽ നിങ്ങൾ അന്യോന്യം ഡിസ്കസ് ചെയ്യണം. അതുവഴി നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചുള്ള അറിവ് ലഭ്യമാകുന്നു. അത് നിങ്ങളുടെ പ്രീച്ചിങ്ങിന് വളരെയധികം ഉപകാരപ്രദമാകും. കാരണം നിങ്ങൾ കേരളത്തിൽ മാത്രമുള്ളവരല്ല, ഇതിൽ ഒരുപാട് പുറമേ നിന്നുള്ളവരുണ്ട്. അവിടെയെല്ലാം നല്ലവണ്ണം പ്രീച്ചിങ് എല്ലാം നടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വളരെയധികം ഉപകാരപ്രദമാകും. ഹരേ കൃഷ്ണ. പിന്നെ അറ്റൻഡൻസും സാധനാ ചാർട്ടും പ്രത്യേകമായിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യേണ്ടതാണ്. അത് അടുത്ത ആഴ്ച മുതൽ നമ്മൾ ക്ലാസ് ആരംഭിക്കുമ്പോൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എല്ലാവരും അത് ശ്രദ്ധിക്കണം. പിന്നെ ഭക്തി രസാമൃത സിന്ധു, ഈശോപനിഷത്ത്, ഉപദേശാമൃതം ഇവ കൂടുതലായിട്ട് പഠിക്കണം. ഇതുവരെ പുസ്തകം വായിക്കാത്തവരും പഠിക്കാത്തവരും ക്ലാസ് കേൾക്കാത്തവരും ഉണ്ടെങ്കിൽ നമ്മുടെ ഇസ്കോൺ മംഗളൂരുവിന്റെ ലെവൽ 3 എന്നുള്ള ഒരു ക്ലാസ് ഉണ്ട്. അത് സൺഡേ, മൺഡേ, ഞായറും തിങ്കളും വൈകിട്ട് 7 മണിക്കാണ് ക്ലാസ്. അതിൽ വേണമെങ്കിൽ ചേർന്ന് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിന്റെ ലിങ്കും ഇന്ന് ഇട്ട് തരാം. കഴിഞ്ഞ ആഴ്ച മിന്നാന്ന് 2 ദിവസം മുമ്പ് ഇട്ടിരുന്നു. കുറച്ചു പേർ ചേർന്നിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് ചേരണമെങ്കിൽ ചേരാം. പിന്നെ വെള്ളിയും ശനിയും വൈകിട്ട് 7:30ക്കാണ് ക്ലാസ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ അല്ലെ? നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സമയം വേണമെന്നുണ്ടോ? 7:30ക്ക് എല്ലാവർക്കും സാധിക്കുന്ന ഇതേപോലെ സമയം കുഴപ്പമില്ലല്ലോ? ഹരേ കൃഷ്ണ. ഇല്ല, ശരി. ബുദ്ധിമുട്ടുണ്ട് പ്രഭുവിനും. ഹരേ കൃഷ്ണ. ഞാൻ വിഷ്ണുപ്രിയയാണ്. ഇവിടെ പള്ളിച്ച ടെമ്പിളിൽ സർവീസ് ചെയ്യുന്നതാണ്. ഞാൻ വെള്ളിയാഴ്ച പ്രഭുവിന് 8 മണി വരെ, എനിക്ക് 6 മണി വരെ. അപ്പൊ വെള്ളിയാഴ്ച ക്ലാസ്സിൽ കയറാൻ ബുദ്ധിമുട്ടാണ് അല്ലെ? പ്രഭുവിന് കയറാറില്ല, ഞാൻ മാത്രമേ കയറാം. ശനിയാഴ്ച കുഴപ്പമില്ലല്ലോ അല്ലെ മാതാജി? ശനിയാഴ്ച കുഴപ്പമില്ല മാതാജി. ശനിയാഴ്ച 8 മണിക്ക് കുഴപ്പമില്ല. ശനി ഞായർ ഉണ്ട് എങ്കിലും അല്ല മാതാജി, 8 മണിക്ക് വെച്ച് കഴിഞ്ഞാല് ക്ലാസ് കഴിയുമ്പോ ചിലപ്പോ 9, 9:30 ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് വളരെ നീണ്ടുപോകും മാതാജി. കാരണം പിന്നെ നമുക്ക് നെക്സ്റ്റ് ഡേ 3:30 എണീക്കാനും അതെല്ലാം ബുദ്ധിമുട്ടാകുന്നത് കൊണ്ടാണ് 7:30 വെച്ചത്. 7:30 വെച്ചാൽ 8:30 ക്ലാസ് കഴിഞ്ഞ് 9 മണിക്ക് നമുക്ക് ഓൾമോസ്റ്റ് 9 മണിയോടുകൂടി ക്ലാസ് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് അവിടെ സമയം വ്യത്യാസം ഉണ്ട് അല്ലെ? നമുക്ക് ഇന്ത്യയിൽ വെള്ളി ശനിയും നല്ലതാ, അത് മതി. ശരി മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ഇങ്ങോട്ട് എന്തെങ്കിലും ചോദിക്കാനോ എന്തെങ്കിലും ഉണ്ടോ? പുസ്തകം എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ അല്ലെ? ഇല്ല, കുറെ പേർക്ക് ഇല്ല മാതാജി, ഇല്ല. ബുക്കില്ല മാതാജി, ബുക്കില്ല. ഭഗവത്ഗീത ഉണ്ട്. ഭഗവത്ഗീത ഉണ്ട്.
അല്ല അംബുജ മാതാജി, മാതാജി ലെവൽ 3 എല്ലാം ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതല്ലേ, ഇതുവരെ ആയിട്ട് എന്താ പുസ്തകം വായിക്കാഞ്ഞത്? അതേ ബുക്ക് അയച്ചിരിക്കുന്നു, പക്ഷെ കിട്ടുന്നില്ല. ഞാൻ ശ്രീജാവിക്ക് മാതാജിയോട് പറഞ്ഞിട്ടുണ്ട് മാതാജി. അതെയോ മാതാജി? ഗുരുവായൂർക്ക് പോകുമ്പോ അവിടെ ഉണ്ടല്ലോ ബുക്ക് സ്റ്റോള്, അവിടുന്ന് വാങ്ങിക്കായിരുന്നല്ലോ. ഞാൻ ചോദിക്കട്ടെ മാതാജി, മാതാജി അമ്പലത്തിലേക്ക് അയച്ചിട്ടുണ്ടോ മംഗളൂരുവിലേക്ക്? മാതാജി അത് വന്നിട്ടില്ല, ബുക്ക് എത്താണ്ടാണ്. ഐശ്വര്യ മാതാജി കൺഫേം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ചോദിച്ചിരുന്നു. ശരി. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഇങ്ങോട്ട് ചോദിക്കാൻ എന്തെങ്കിലും പറയാൻ വിട്ടിട്ടുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഞാൻ അനന്തേശ്വരി രാധാരഞ്ജൻ പ്രഭു. പറയൂ മാതാജി. ഒരു കണക്ഷനിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇരിക്കുന്നോണ്ട് ബുദ്ധിമുട്ടുണ്ടോ? അത് അങ്ങനെ ചോദിക്കാൻ പറ്റുമോ? ഇല്ല മാതാജി, അത് കുഴപ്പമില്ല. പരീക്ഷ എഴുതുമ്പോ മാത്രം വേറെ വേറെ പേപ്പർ അയക്കണം. ഓക്കെ. അല്ല രണ്ടു മുറിയിൽ ഇരിക്കണോന്ന് അങ്ങനൊന്നും ഇല്ലല്ലോ? ഇല്ല മാതാജി അങ്ങനെയൊന്നും. ഹരേ മാതാജി, ഹരികൃഷ്ണ. പേരെല്ലാവരും അവരവരുടെ പേരിട്ടാ നന്നായിരുന്നു മാതാജി. ഫോണിന്റെ പേര് എടുക്കുന്നുണ്ട്. ഒരു മാതാജിയുടെ പേരറിയാത്തവരോട് പറയുന്നില്ലാന്നുള്ളത്. അതെ, നിങ്ങൾ ക്ലാസ്സിൽ കയറുമ്പോ നിങ്ങളുടെ തന്നെ പേരിട്ടിട്ട് സൂമിൽ കയറുമ്പോ നിങ്ങളുടെ തന്നെ പേരിടാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് ആരെല്ലാം അറ്റൻഡ് ചെയ്തു എന്ന് മനസ്സിലാകും. കാരണം കുറെ പേര് പുതിയ ആൾക്കാരുള്ളത് കൊണ്ട്, നമ്മുടെ മംഗളൂരു സ്കൂളിൽ അല്ലാത്തവരായതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ തന്നെ പേരിട്ടിട്ട് ക്ലാസ്സിൽ കയറുക. പിന്നെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ക്ലാസ്സിനെ കുറിച്ച്? ഹരേ കൃഷ്ണ. ഇല്ല. അപ്പൊ എല്ലാവരും രജിസ്ട്രേഷൻ ചെയ്തവരല്ലേ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും? റെക്കമെൻഡേഷൻ ലെറ്റർ തരാത്തവരുണ്ടെങ്കിൽ അവര് കിട്ടിക്കഴിഞ്ഞാല് എനിക്ക് അയച്ചു തരിക. മെയിലിലേക്കോ അല്ലെങ്കിൽ വാട്സാപ്പിലേക്ക് അയച്ചാലും മതി, ഞാൻ ഫയലിൽ വെക്കാം. പക്ഷെ അമ്പലത്തിന്റെ വെബ്സൈറ്റിൽ എല്ലാവരും രജിസ്റ്റർ ചെയ്യണം. കാരണം അപ്പൊ മാത്രമേ അമ്പലത്തിലേക്ക് നിങ്ങളുടെ പേരും ഇമെയിൽ ID ഫോൺ നമ്പർ എല്ലാം കിട്ടുകയുള്ളൂ. അപ്പോൾ അമ്പലത്തിന്റെ എന്തെങ്കിലും ന്യൂസോ എന്തെങ്കിലും നിങ്ങളെ അറിയിക്കണം എന്നുണ്ടെങ്കിൽ അത് വളരെ എളുപ്പമായിരിക്കും. കൂടാതെ എത്ര പേര് ചേർന്നു എന്ന അമ്പലത്തിലേക്ക് ഒരു കൗണ്ടും കിട്ടുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാവരും രജിസ്റ്റർ ചെയ്യണം അമ്പലത്തിന്റെ വെബ്സൈറ്റില്. ഞാനത് കഴിഞ്ഞ 2 ദിവസം മുമ്പേ ഇട്ടിരുന്നു. ചെയ്യാത്തവരെല്ലാവരും രജിസ്റ്റർ ചെയ്യുക. പിന്നെ റെക്കമെൻഡേഷൻ ലെറ്റർ അയക്കാത്തവരെല്ലാവരും അയച്ചു തരണം. പറയൂ. കർമ്മി പേരാണോ ഇടാനുള്ളത്? നമ്മുടെ ദീക്ഷ പേരാണ് പ്രഭുജി? ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ മുമ്പേ പേര് എഴുതണമെന്ന് പറഞ്ഞില്ലേ? അത് കർമ്മി പേരാണോ ദീക്ഷ പേരാണോ ഇടാറ്? അത് ദീക്ഷ ഏത് പേരാണെങ്കിലും മതി പ്രഭുജി. കാരണം നമുക്ക് ആര് ക്ലാസ് അറ്റൻഡ് ചെയ്തു എന്ന് അറിയാൻ വേണ്ടിട്ട് അത്രമാത്രം. ഹരേ കൃഷ്ണ. പ്രഭുജി ട്രിവാൻഡ്രം ഇസ്കോണില് സർവീസ് ചെയ്യണ പ്രഭുജി ആണല്ലേ? അല്ല, ഞാൻ മസ്കറ്റിലാണ് മാതാജി. സോഹാർ തെറി വൃന്ദാവൻ അമ്പലമുണ്ട്. ഞങ്ങൾ ആ അമ്പലം നടത്തിക്കൊണ്ടിരുന്നത്. ഞങ്ങളുടെ ഇതിന്ന് 4 പേരുണ്ട്, 4-5 പേരുണ്ട്. 2 ഫാമിലി, ഒരു ആന്ധ്ര, ഒരു തെലുങ്ക് പ്രഭുവുണ്ട്, നരസിംഹ. അത് ഞാൻ പ്രത്യേകം അവരുടെ എല്ലാം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും കാണാൻ കഴിഞ്ഞതിലും പരിചയപ്പെടാൻ കഴിഞ്ഞതിലും സന്തോഷം. ശരി പ്രഭുജി. ഒരുപാട് ഭക്തന്മാര്, നമ്മുടെ ഇസ്കോണിലെ ഭക്തന്മാര് തന്നെ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഞാൻ എന്തെങ്കിലും മിസ്റ്റേക്കോ തെറ്റോ എന്തെങ്കിലും വരികയാണെങ്കിൽ നിങ്ങൾ തിരുത്തണം. പിന്നെ കാരണം നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ അറിവുണ്ടാകും. എന്നാലും ഞാൻ ഇപ്പൊ ടീച്ചറും നിങ്ങൾ സ്റ്റുഡൻസും ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്നാലും തെറ്റുള്ളത് തിരുത്തുക. അറിയാൻ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്, എല്ലാം മനസ്സിലാക്കാൻ വേണ്ടി. അതെ നമ്മൾ തന്നെയാണ്, അറിയാൻ വേണ്ടി തന്നെയാണ്. അതെ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ എന്തെങ്കിലും ക്ലാസ്സിനെ കുറിച്ച് എന്തെങ്കിലും ഇനി ചോദിക്കാനോ പറയാനോ ഉണ്ട്? ഇപ്പൊ ലിങ്ക് എല്ലാം ഓപ്പൺ ചെയ്യാനെല്ലാം
കാരണം നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആക്കിയിരിക്കുകയാണ് പ്രഭുജി. അത് ഇസ്കോണിന്റെ ഇത് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആക്കിയിരിക്കുന്നു. കാരണം അപ്പൊ അത് പുതിയ ഗ്രൂപ്പുകൾ ആഡ് ചെയ്യാൻ ഈസി ആണെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഓപ്പൺ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടായോ ഗ്രൂപ്പ്? ഹരേ കൃഷ്ണ മാതാജി. പറയൂ. ശ്രീദേവി എ എന്നുള്ള ശ്രീദേവി മാതാജിയുടെ കൂടെ തന്നെ എന്നെ കൂടെ ഗ്രൂപ്പിൽ ചേർത്തേക്കണേ. കാരണം എനിക്ക് എന്തെങ്കിലും ചോദിക്കാൻ പറയാൻ ചെയ്യണമെങ്കിൽ എനിക്ക് ശ്രീദേവി മാതാജിയോട് ചോദിക്കട്ടെ തോന്നുന്നു. അല്ല, നിങ്ങൾ എല്ലാവരും ഇപ്പൊ ഒരു ഗ്രൂപ്പിലല്ലേ? സ്റ്റഡി ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യുമ്പോ അതിലെല്ലാവരും ലിങ്ക് ഇട്ട് തരാം, എല്ലാവരും ചേരണം. അതെ, അത് കുഴപ്പമില്ല മാതാജി. ശരി ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ നിങ്ങക്ക്? ഇല്ല ഇല്ല, ഇപ്പൊ ഇല്ല. ക്ലാസ് തുടങ്ങിയിട്ടേ ഉള്ളൂ. 16 പേരെ വന്നിട്ടുള്ളൂ മാതാജി. എല്ലാവരും ചേർന്നിട്ടില്ല അല്ലെ? ഇന്ന് 20 പേരോളം ചേർന്നിട്ടില്ലല്ലോ ക്ലാസ്സിൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്ത വെള്ളിയാഴ്ച 7:30 കാണാം. സോറി, ഞാൻ സ്റ്റഡി മെറ്റീരിയൽ കാണിച്ചു തരാം. ഒരു പഴയ മായാപൂർ ഇസ്കോണിന്റെ ഒരു സ്റ്റുഡന്റ് ഹാൻഡ് ബുക്ക് ഉണ്ട് നമ്മുടെ കയ്യില് ഇപ്പോ. പിന്നെ പുതിയതൊരെണ്ണം നമ്മള് ട്രാൻസ്ലേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അത് കിട്ടിക്കഴിഞ്ഞാല് അത് അയച്ചു തരാം. അത് നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. കാരണം നിങ്ങൾക്ക് സ്റ്റഡി ക്ലാസ്സിൽ ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ് അതെല്ലാം ഉണ്ട്. ഇത് നമ്മുടെ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള പുസ്തകമാണ്. ഇത് മായാപൂരിൽ നിന്ന് അതുൽ കൃഷ്ണ പ്രഭു അദ്ദേഹം തയ്യാറാക്കിയതാണിത്. അപ്പൊ അതാണിത്. ഇതിലിപ്പോ ഭഗവത്ഗീത 18 അധ്യായം, ഭക്തിരസാമൃത സിന്ധു, ഉപദേശാമൃതം, ഈശോപനിഷത്ത്, ഇത്രയുമാണുള്ളത്. അപ്പോൾ ശ്രീല പ്രഭുപാദർ ഇതിനെ കുറിച്ച്, ഭക്തിശാസ്ത്രി പഠിക്കേണ്ടതിനെ കുറിച്ച്, എന്തുകൊണ്ട് പഠിക്കണം, എല്ലാവരും നല്ല പ്രചാരകരാകൂ. പ്രഭുപാദരുടെ ആഗ്രഹം അതാണ്. നമ്മൾ ഭക്തന്മാരെല്ലാവരും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇതെല്ലാം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്രഭുപാദർ തന്നെ പുസ്തകം തയ്യാറാക്കി. പ്രഭുപാദർ തന്നെ എന്തെല്ലാം ഈ ഭക്തിശാസ്ത്രിയിൽ പഠിപ്പിക്കണം എന്നെല്ലാം ആ കരിക്കുലം എല്ലാം അദ്ദേഹം ഉണ്ടാക്കി തന്നിരിക്കുന്നു. അപ്പോ അതുകൂടാതെ പ്രഭുപാദരുടെ പുസ്തകങ്ങൾ വായിക്കാനായിട്ട് അദ്ദേഹം നമ്മളോട് എപ്പോഴും ആഗ്രഹിക്കുന്നു. കാരണം അതങ്ങനെ പഠിച്ചു കഴിഞ്ഞാല് നമുക്കത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്, കാരണം നമ്മൾ സാധാരണ പുസ്തകം വായിക്കാനായിട്ട് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകില്ല. പുസ്തകം വായിക്കാൻ മടിയുള്ളവർ ഒരുപാട് പേരുണ്ടാകും. അതുകൊണ്ടാണ് പ്രഭുപാദ ഇങ്ങനെ ഒരു ക്ലാസ് ഉണ്ടാക്കി അതിൽ പരീക്ഷയെല്ലാം ഏർപ്പാടാക്കിയിരിക്കുന്നത്. കുറച്ചു പേർക്ക് മാത്രമേ പുസ്തകം വായിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകൂ. പക്ഷെ എല്ലാവരും വായിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് പ്രഭുപാദ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. ഭക്തിശാസ്ത്രി എന്നുള്ള കോഴ്സ് ഉണ്ടാക്കിയിട്ട് ഭക്തന്മാരെല്ലാവരും അതിൽ ചേർന്ന് പഠിക്കണം. അങ്ങനെ പ്രചാരം ചെയ്യാനായിട്ട് വളരെയധികം അത് നമ്മളെ സഹായിക്കും എന്ന് അദ്ദേഹം പറയുന്നത്. എൻ്റെ ശിഷ്യന്മാരെല്ലാം നല്ല പ്രചാരകരായി മാറണം. അത് പുസ്തകങ്ങൾ നന്നായി പഠിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ശരിയായ നിഗമനത്തിൽ എത്തിച്ചേരാനാകും പ്രഭുപാദ പറയുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഈ പുസ്തകങ്ങൾ നമ്മൾ വായിക്കണം എന്ന് നമ്മൾ വീണ്ടും പറയുന്നത്. അപ്പോൾ മായാപൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രത്യേകമായിട്ട് ഇങ്ങനെ പ്രത്യേക വഴിയിലൂടെ ഭഗവത്ഗീത അതിന്റെ തീമെല്ലാം ഉണ്ടാക്കിയിട്ട് പരീക്ഷയ്ക്ക് കരിക്കുലം എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പോൾ യൂണിറ്റ് വൈസ് ആയിട്ടാണ് ഭഗവത്ഗീത ആദ്യത്തെ മോഡ്യൂളിൽ, ആദ്യത്തെ യൂണിറ്റിൽ 1 മുതൽ 6 വരെ അധ്യായങ്ങൾ, രണ്ടാമത്തെ യൂണിറ്റിൽ 7 മുതൽ 12, മൂന്നാമത്തെ യൂണിറ്റിൽ 13 മുതൽ 18, നാലാമത്തേത് ഭക്തിരസാമൃത സിന്ധു, പിന്നെ ഉപദേശാമൃതവും ഈശോപനിഷത്തും ഒരുമിച്ചാണ് ഉള്ളത്. അങ്ങനെ 5 യൂണിറ്റ് 5 മോഡ്യൂൾ ആയിട്ടാണ് നമ്മൾ ഇത് പഠിക്കുന്നത്. പിന്നെ
ഇത്രയും പുസ്തകങ്ങൾ നമ്മൾ അതുകൊണ്ട് വാങ്ങിക്കണം. ഇല്ലാത്തവരെല്ലാവരും വാങ്ങിക്കണം. പിന്നെ ഇതില് ഓപ്പൺ ബുക്ക് അസസ്മെന്റ് 3 അധ്യായം കഴിയുമ്പോൾ ഒരു യൂണിറ്റിനിടയിൽ 2 ഓപ്പൺ ബുക്ക് അസസ്മെന്റ് ആണ്. അത് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ഒരാഴ്ച 2 ആഴ്ചക്കുള്ളിൽ നിങ്ങൾ അത് സബ്മിറ്റ് ചെയ്തിരിക്കണം. പിന്നെ ഇതില് പഠിക്കാനുള്ള ക്വസ്റ്റ്യൻസും എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് പഠിക്കേണ്ടത് എല്ലാം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഓപ്പൺ ബുക്ക് അസസ്മെന്റ് നിങ്ങൾ എങ്ങനെയാണ് എഴുതേണ്ടത് അതിവിടെ കൊടുത്തിരിക്കുന്നു. ഒരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ എങ്ങനെയാണ് എസ്സേ തയ്യാറാക്കേണ്ടത് അതിലെ ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ടാകും എങ്ങനെയാണ് നിങ്ങൾ എഴുതേണ്ടത് എന്ന്. ശ്ലോകത്തിന്റെ അർത്ഥം, പ്രഭുപാദരുടെ വ്യാഖ്യാനം മുതലായവ എടുത്തിട്ട് നിങ്ങൾ ചെയ്യും. എസ്സേ എഴുതണം എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ്, നല്ല എസ്സേ എങ്ങനെയായിരിക്കണം, ചീത്ത എസ്സേ എങ്ങനെയാണ് എന്നിവിടെ എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നു. അതെല്ലാവരും വായിച്ച് മനസ്സിലാക്കുക. എസ്സേ വരുമ്പോൾ നമുക്ക് ഒരു നല്ലതായിട്ട് ഒരു ശ്ലോകത്തിന്റെ അല്ലെങ്കിൽ ഒരു ചോദ്യത്തിന് ഉത്തരം എങ്ങനെയാണ് ഭംഗിയായിട്ട് എഴുതേണ്ടത് എന്നതിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇത് യൂണിറ്റ് 1 തുടങ്ങുകയാണ്. യൂണിറ്റ് 1-ൽ 6 അധ്യായത്തെ കുറിച്ച് ഇവിടെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് പഠിക്കാൻ വളരെ എളുപ്പമായിരിക്കും. അതായത് അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം, അർജുന വിഷാദ യോഗം, ആമുഖം, വിജയത്തിന്റെ പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്, ഭക്തവത്സലനായിട്ട് ശ്രീകൃഷ്ണൻ ഏതെല്ലാം ശ്ലോകത്തിൽ എന്തിനെല്ലാം കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു അതെല്ലാം കൊടുത്തിരിക്കുന്നു. അങ്ങനെ 6 അധ്യായത്തെ കുറിച്ചും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഓരോ ശ്ലോകവും എന്തിനെല്ലാം ഉദ്ധരിക്കുന്നു എന്നിവിടെ പ്രത്യേകം കൊടുത്തിരിക്കുന്നു. പിന്നീട് ക്ലോസ്ഡ് ബുക്ക്, നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ അതിന്റെ ചോദ്യങ്ങൾ ഇവിടെ 33 ചോദ്യം കൊടുത്തിട്ടുണ്ട്. ഒരധ്യായത്തിന്റെ അധ്യായം 1-ന്റെ മാത്രം ഇത്രയും ചോദ്യത്തിന് ഉത്തരങ്ങൾ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. 3-ാമത്തെ 4, 5, 6 ഇങ്ങനെ 6 അധ്യായത്തിന് ഇത്രയും ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു 10 ചോദ്യം ഞാൻ തരും. അതിൽ 8 ചോദ്യത്തിന് ഉത്തരങ്ങളാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പൊ ഇത്രയും നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ചോദ്യങ്ങളും അതിന്റെ ഉത്തരം ഉണ്ടാക്കി നിങ്ങൾ പഠിക്കണം. അധ്യായം 1-ന് 33 ചോദ്യങ്ങളുണ്ട്. അധ്യായം 1ഉം 2ഉം ചേർന്ന് 33 ചോദ്യങ്ങൾ. പിന്നെ 3, 4, 5, 6 ഇത്രയും ക്ലോസ്ഡ് ബുക്ക്, അതായത് പുസ്തകം അടച്ചുള്ള പരീക്ഷയുടെ ചോദ്യങ്ങളാണ്. ഇതെല്ലാത്തിനും ഉത്തരം നിങ്ങൾ പഠിക്കണം. ഇതിൽ ഏതെങ്കിലും 10 ചോദ്യം ചോദിക്കും. അതിൽ 8 ഉത്തരങ്ങളാണ് എഴുതേണ്ടത്. അപ്പോൾ കുറച്ച് ഇരുന്ന് പഠിക്കാനുള്ള ഒരു അവസരമാണ് നിങ്ങൾക്ക്. കൂടാതെ അധ്യായം പഠിക്കാനുള്ള ഉപമകൾ ഇതെല്ലാം ഇതിൽ കൊടുത്തിരിക്കുന്നു. ഇത് ഞാൻ ക്ലാസ്സിൽ ഷെയർ ചെയ്യാം, ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. അതിനുശേഷം പുതിയ സ്റ്റഡി ഹാൻഡ് ബുക്ക് വരുമ്പോൾ അത് ഞാൻ ഷെയർ ചെയ്യാം. ഇപ്പോൾ ഇത് പഴയത് തന്നെ നമുക്ക് പഠിക്കാം. അപ്പൊ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട് ഭക്തിശാസ്ത്രി. അപ്പൊ എല്ലാവരും നമ്മൾ പണ്ട് സ്കൂളിലും കോളേജിലും പഠിച്ചതുപോലെ വീണ്ടും പഠനത്തിനുള്ള ഒരു സാഹചര്യമാണിത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇനിയിപ്പോ അടുത്ത വെള്ളിയാഴ്ച 7:30 നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഹരേ കൃഷ്ണ. നിങ്ങള് പരിചയമുള്ളവര്, ഈ ഭക്തിശാസ്ത്രി ചേർന്നവര്, ഇന്ന് ക്ലാസ്സിൽ വരാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വിളിച്ച് ചോദിക്കുക എന്തുകൊണ്ട് വന്നില്ല, ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ അവരോട് പറയുക. കാരണം ഒരു 20-23 പേര് നമ്മുടെ ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ട്, ഗ്രൂപ്പിലുണ്ട്. പക്ഷെ ഇന്നിപ്പോ 16 പേരാണ് വന്നിരിക്കുന്നത്. അതിൽ 2 പേര് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ 14 പേരെ വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പരിചയക്കാർ ആരെങ്കിലും ചേർന്നിട്ടുണ്ടെങ്കിൽ അവർ എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിക്കുക. അടുത്ത വെള്ളിയാഴ്ച 7:30 ക്ലാസ് തുടങ്ങുന്ന അവരെ അറിയിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി, ഞങ്ങളുടെ ഒരു കണക്ഷനിൽ 2 പേരാണുള്ളത്. ശരി ശരി. നിങ്ങള് ശാരദ മാതാജിയുടെ റിലേറ്റീവ്സ് അല്ലേ? നിങ്ങളല്ലേ? അതെ അതെ, ഫ്രണ്ട്സ് ആണ്. ശരി ശരി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. വിഷ്ണുപ്രിയയും കൃഷ്ണദാസ് പ്രഭുവും ഒരുമിച്ചാണ് കയറുന്നത്. പക്ഷേ ശരി മാതാജി. പ്രഭുവിന് കുറച്ചു നേരം പ്രഭുവിന് നിൽക്കാൻ ഒക്കുള്ളൂ. പൂജയാണ് പ്രഭുവിന് 8 മണിക്ക് ശരി മാതാജി, നമ്മള് യൂട്യൂബ് ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ടാവും മാതാജി, അത് കേൾക്കൂ. പിന്നെ ശനിയാഴ്ച നിങ്ങൾക്ക് കയറാൻ പറ്റുമല്ലോ, അത് മതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വംശാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഒന്നും നിങ്ങളുടെ ഒപ്പീനിയൻ എഴുതാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് പേഴ്സണലായിട്ട് മെസ്സേജ് ഇടൂ വാട്സാപ്പില്, ഒന്നുകിൽ മണിഭൂഷിത മാതാജിക്ക് അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.